പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗോളതലത്തിൽ ക്രൈസ്തവർക്കെതിരെയുള്ള പീഡനങ്ങൾ അതീവ ഗൗരവതരമായി തുറന്നുകൊണ്ടിരിക്കുകയാണ്. പല രാജ്യങ്ങളിലും ഇപ്രകാരമുള്ള പീഡനങ്ങൾ നടക്കുന്നു. എവിടെയൊക്കെ പീഡനം നടക്കുന്നുണ്ടോ അവിടെയെല്ലാം ഏതാണ്ട് ഒരുപോലെയുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള വിശ്വാസികൾ നിരുപാധികം ഇപ്രകാരമുള്ള പീഡനങ്ങൾക്ക് വിധേയപ്പെടുന്നു. അവർ മരണമടയുന്നു. ഒത്തിരിയേറെ നാശനഷ്ടങ്ങൾ അവർ അനുഭവിക്കുന്നു. ഒരുപക്ഷെ ക്രൈസ്തവ വിശ്വാസത്തിലെ സഹനങ്ങൾ സ്വീകരിക്കുക, ശത്രുക്കളോട് ക്ഷമിക്കുക, സ്നേഹിക്കുക എന്നിങ്ങനെയുള്ള ആ വിശ്വാസത്തിൻ്റെ ആ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ഇപ്രകാരമുള്ള പീഡനങ്ങളെ അവർ സമീപിക്കുന്നുകൊണ്ടാകണം ഈ രീതിയിലുള്ള ഒരു ശൈലി അവിടെയൊക്കെ രൂപപ്പെടുന്നത്. എന്നാൽ ഇതിന് ഒരു അപവാദമായിട്ട് കേരളത്തിൽ ഒരു പ്രത്യേക ശൈലി രൂപപ്പെട്ടിരിക്കുകയാണ്. അതായത് ക്രൈസ്തവ സഭയ്ക്കെതിരെയുള്ള, ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള പല രീതിയിലുള്ള എതിർപ്പുകൾക്ക് അല്ലെങ്കിൽ പീഡനങ്ങൾക്ക് മുൻപിൽ കേരളത്തിലെ ക്രൈസ്തവ സഭ ഒരു പ്രതികരണ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതികരണ ശുശ്രൂഷകൾ കേരളത്തിന് വെളിയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ക്രൈസ്തവർക്കും ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലുള്ള ക്രൈസ്തവർക്കുമുള്ള ഒരു നല്ല മാതൃകയാകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു വിഷയത്തിൽ, അതായത് പ്രതികരണ ശുശ്രൂഷയെക്കുറിച്ച് പരിശുദ്ധ കത്തോലിക്ക സഭ എന്താണ് പഠിപ്പിക്കുന്നത്? എനിക്ക് തോന്നുന്നു ഇക്കാര്യത്തിലുള്ള ഒരു അറിവില്ലായ്മ കൊണ്ടാണ് സഭയിൽ തന്നെയുള്ള പലരും ഇപ്പോൾ ഈ നാടുകളിലൊക്കെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതികരിച്ചവർക്കെതിരെ പലപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ പല സെക്യുലർ ചാനലുകളും ക്രിസ്ത്യാനികളെല്ലാം സഹിക്കേണ്ടതല്ലേ, ക്ഷമിക്കേണ്ടതല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് പ്രതികരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ക്രിസ്ത്യാനികളുടെ സഭാവിശ്വാസികളുടെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു പോയെന്നൊക്കെ രീതിയിലുള്ള ചില പരിഹാസങ്ങളൊക്കെ തൊടുത്തുവിടുന്നുണ്ട്. അതൊക്കെ ഈ പ്രതികരണവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സഭയിൽ അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ പ്രബോധനം എന്തെന്ന് അറിവില്ലാത്തതുകൊണ്ടാണ്. നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം, അതിൽ 10 കൽപ്പനകളിലെ വിശദീകരണം നൽകുന്ന ഭാഗത്ത് 5 കൽപ്പനയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ, 5 കൽപ്പന നമുക്കറിയാം കൊല്ലരുത് എന്നുള്ള കൽപ്പനയാണ്. ആ കൽപ്പനയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ 2263 ഖണ്ഡിക മുതലുള്ള ഏതാനും ഭാഗങ്ങൾ, അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: നിയമാനുസൃതമായ പ്രതിരോധം. നിയമാനുസൃതമായ പ്രതിരോധം. നിരപരാധിയെ മനഃപൂർവ്വം കൊല്ലുന്നതിനെതിരെയുള്ള വിലക്കിന് ഒരു അപവാദമല്ല വ്യക്തികളുടെയും സമൂഹങ്ങളുടെയും നിയമാനുസൃതമായ പ്രതിരോധം. സ്വരക്ഷയ്ക്കുള്ള പ്രവൃത്തിക്ക് 2 ഫലങ്ങൾ ഉണ്ടാകാം: സ്വന്തം ജീവനെ സംരക്ഷിക്കുന്നതും അക്രമിയെ കൊല്ലുന്നതും. ആദ്യത്തേത് ഉദ്ദേശിക്കപ്പെട്ടതാണ്, രണ്ടാമത്തേത് അങ്ങനെയല്ല. അടുത്ത ഖണ്ഡിക 2264, തന്നോട് തന്നെയുള്ള സ്നേഹം ധാർമ്മികതയുടെ ഒരു അടിസ്ഥാന തത്വമാണ്. നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുന്നത് ക്രൈസ്തവ വിശ്വാസ ചർച്ച ചെയ്യപ്പെടാറുള്ള 2 കാര്യങ്ങൾ ദൈവസ്നേഹവും പരസ്നേഹവുമാണ്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒന്നുകൂടിയുണ്ട്, അത് സ്വസ്നേഹമാണ്, സ്വയം സ്നേഹമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പനകൾ എന്തെന്ന് ഈശോ ചോദിക്കുമ്പോൾ ഈശോ പറയുന്നുണ്ട്, പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടി ദൈവത്തെ സ്നേഹിക്കുക, തന്നെപ്പോലെ തന്നെ തന്നെ അയൽക്കാരെ സ്നേഹിക്കുക. ഈ തന്നെപ്പോലെ തന്നെ ഉള്ള തന്നെ സ്നേഹിക്കുന്നത് പോലെ അയൽക്കാരെ സ്നേഹിക്കുക. അപ്പം തന്നെ സ്നേഹിക്കണം എന്നുള്ള ഒരു കൽപ്പന കൂടി ഈശോ നമുക്ക് നൽകിയിട്ടുണ്ട്. അനേകരും പ്രത്യേകിച്ച് ഈ പ്രതികരണ ശുശ്രൂഷയ്ക്കെതിരെ സംസാരിക്കുന്നവരൊക്കെ ഈ സ്വയം സ്നേഹത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയിൽ നിന്നാണ് സംസാരിക്കുന്നത്. തുടർന്ന് നമുക്ക് കേൾക്കാം: അതിനാൽ തൻ്റെ തന്നെ ജീവന് വേണ്ടിയുള്ള അവകാശം മാനിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തുക ന്യായമാണ്. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ അക്രമിക്ക് മാരകമായ ഒരു പ്രഹരമേൽപ്പിക്കാൻ നിർബന്ധിതനായാലും കൊലപാതകി ആകുന്നില്ല. നിങ്ങൾക്ക് അർത്ഥം മനസ്സിലായി കാണും. അതായത് ഒരു ക്രിസ്ത്യാനിയെ മറ്റൊരാൾ ആക്രമിക്കുന്നു, കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അത് മാർഗമായിട്ട് മുറിവേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ തനിക്ക് മുറിവേൽക്കാതിരിക്കാൻ വേണ്ടി ഒരു പ്രതിരോധം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിൽ തന്നെ ആക്രമിക്കാൻ വരുന്ന വ്യക്തിക്ക് ഒരു ശക്തമായ മുറിവ് ഈ ക്രിസ്ത്യാനി ഏൽപ്പിക്കേണ്ടി വന്നാലും അത് ഒരു മാരകമായ രീതിയിലേക്ക് കടന്നാൽ പോലും അത് ഗൗരവമേറിയ പാപമാകുന്നില്ല എന്നാണ് സഭയുടെ പ്രബോധനം. വളരെ പ്രധാനപ്പെട്ടതാണ്, ഒരു ആക്രമണം നടത്തുന്നതല്ല, മറിച്ച്
തന്നെ ആക്രമിക്കുമ്പോൾ ഒരു പ്രതിരോധം സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ആ ശ്രമത്തിനിടയിൽ മറ്റേയാൾക്ക് ഗൗരവമേറിയ ഒരു മുറിവേൽക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഒരു അവകാശം ക്രിസ്ത്യാനിക്കുണ്ട് എന്നുള്ളത് ക്രിസ്ത്യാനി അറിയുന്നു. അതോടൊപ്പം തന്നെ പല രീതിയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം അഴിച്ചു വിടുന്നവർ ഈ രീതിയിലുള്ള ഒരു നയം സ്വീകരിക്കാൻ ക്രൈസ്തവ വിശ്വാസികൾക്ക് അവകാശമുണ്ട് എന്ന് അറിഞ്ഞിരിക്കുന്നതും നല്ലതായിരിക്കും. വീണ്ടും അതിൻ്റെ തുടർച്ചയായിട്ട് പറയുകയാണ്, അപരന് ജീവഹാനി ഉണ്ടാകാതിരിക്കുവാൻ ഒരാൾ സ്വയരക്ഷയ്ക്ക് ആവശ്യമായ മിതത്തോടെയുള്ള പ്രവൃത്തിയും ഒഴിവാക്കാമെന്നത് നിത്യരക്ഷയ്ക്ക് ആവശ്യമില്ല. കാരണം അപരൻ്റെതിനേക്കാൾ സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ഒരാൾ കൂടുതൽ കടപ്പെട്ടിരിക്കുന്നു. അപരൻ്റെതിനേക്കാൾ സ്വന്തം ജീവൻ രക്ഷിക്കാൻ ഒരാൾ കൂടുതൽ കടപ്പെട്ടിരിക്കുന്നു. അത് അയാളുടെ, അതായത് തൻ്റെ ജീവനെ അകാരണമായി മറ്റൊരാൾ ദ്രോഹി അല്ലെങ്കിൽ നശിപ്പിക്കാതിരിക്കുവാൻ വേണ്ടി അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരാളുടെ ഗൗരവമേറിയ കടപ്പാട് തന്നെയാണെന്നാണ് സഭയുടെ പ്രബോധനം. വീണ്ടും 2265 കണ്ടിക, മറ്റുള്ളവരുടെ ജീവൻ സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവരുടെ നിയമാനുസൃതമായ പ്രതിരോധം ഒരവകാശം മാത്രമല്ല ഗൗരവപൂർണമായ ഒരു കടമയുമാകാം. അടുത്ത വാക്ക് കേൾക്കൂ, പൊതുനന്മയെ സംരക്ഷിക്കുന്നതിന് അന്യായ അക്രമിയെ നിർവീര്യനാക്കേണ്ടത് ആവശ്യമാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതികരണ ശുശ്രൂഷ ഈ സഭാപ്രബോധത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ്. അത് പരിശീലിക്കാനുള്ള ഒരു ശ്രമമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതികരണ ശുശ്രൂഷയ്ക്കെതിരെ, അതായത് ഇപ്രകാരം പ്രതികരിക്കുന്നത് ശരിയല്ല, അത് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഭാഗമല്ല എന്നൊക്കെ അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോൾ വാസ്തവത്തിൽ അത് ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ തന്നെയുള്ള ഒരു പ്രവർത്തനമാണ് എന്ന് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്രകാരമുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ഇപ്രകാരമുള്ള പ്രതിരോധ സൃഷ്ടിക്കൽ, ക്രിസ്ത്യാനിക്ക് ആക്രമിക്കാൻ അവകാശമില്ല എന്നാൽ പ്രതിരോധിക്കാൻ അവകാശമുണ്ട്, അതിനുള്ള അനുവാദം ലഭിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ തനിക്ക് എതിരെ ആക്രമണം ഉണ്ടാകുമ്പോൾ, തൻ്റെ കുടുംബത്തിനെതിരെ ആക്രമണം ഉണ്ടാകുമ്പോൾ, സഭയ്ക്കെതിരെ ആക്രമണം ഉണ്ടാകുന്ന സമയം, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ തൻ്റെ സഹോദരങ്ങൾക്കെതിരെ സഹവിശ്വാസികൾക്ക് എതിരെയൊക്കെ ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് ഇപ്രകാരമുള്ള ഒരു പ്രതിരോധം വ്യക്തിപരമായും കൂട്ടായിട്ടും സൃഷ്ടിക്കുവാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ട്, കടമയുണ്ട്. അതിൻ്റെ കാരണം നമ്മൾ പ്രബോധനം കേട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മുൻപ് സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതികരണ ശുശ്രൂഷ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്, സഭാവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇപ്രകാരം ഇത് ശൈലി സ്വീകരിക്കാത്ത മറ്റ് സംസ്ഥാനങ്ങളിലുള്ള വിശ്വാസികൾക്കും മറ്റ് രാജ്യങ്ങളിലുള്ള വിശ്വാസികൾക്കും ഒരു തികഞ്ഞ മാതൃകയായിട്ടാണ് ഈ ഒരു പ്രതികരണ ശുശ്രൂഷയെ നമുക്ക് കാണാൻ കഴിയേണ്ടത്. അതോടൊപ്പം തന്നെ ഇതൊരു വശത്ത് നിൽക്കുമ്പോൾ ഇതിൻ്റെ മറുവശമല്ല, നമ്മൾ ഈ പ്രതികരണ ശുശ്രൂഷ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമുക്കറിയാം നമ്മൾ ഈ പ്രതിരോധവും അല്ലെങ്കിൽ പ്രതികരണം നടത്തുന്ന സമയത്ത് തന്നെ രക്തസാക്ഷിത്വം എന്നുള്ള അടിസ്ഥാന വിളിയിൽ നമുക്ക് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാകരുത്. അപ്പോസ്തല പ്രവൃത്തി 1:8 നിങ്ങൾ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എനിക്ക് സാക്ഷികളായിരിക്കുന്ന വിഷയം പറയുന്നുണ്ട്. അവിടെ സാക്ഷി എന്ന ഗ്രീക്ക് വാക്കിന് മെർത്തുറൈൻ എന്നാണ് അർത്ഥം. മെർത്തുറൈൻ എന്നൊരു വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നു പറയപ്പെടുന്നു. മെർത്തുറൈൻ എന്ന വാക്കിൻ്റെ അർത്ഥം രക്തസാക്ഷി എന്നാണ്. അപ്പോൾ ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കാനൊരു വിളിയാണ് നമ്മൾ മാമദീസ സ്വീകരിച്ചിരിക്കുന്നത്. അപ്രകാരം ഒരു വിളിയിൽ നിന്ന്, സഹനത്തിൽ നിന്ന് ഒളിച്ചോളാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമാകരുത് നമ്മളുടെ പ്രതികരണങ്ങളും നമ്മളുടെ ഈ പ്രതിരോധങ്ങളും. പക്ഷെ അങ്ങനെ ആകുകയില്ലെന്ന്, കാരണം ഇതുപോലെയുള്ള പ്രതികരണങ്ങളും പ്രതിരോധങ്ങളും നമ്മൾ അനുവദിച്ച് ശ്രമിക്കുമ്പോൾ ഒരുപക്ഷെ പീഡനങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. മറ്റുള്ളവർ എന്ത് ചെയ്തോട്ടെ, എന്തുമാത്രം മേളിൽ നമ്മളെ കയറി ആക്രമിച്ചോട്ടെ, എന്ത് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ അനങ്ങാതിരുന്ന് കഴിയുമ്പോൾ ഒരുപക്ഷെ ആ രീതിയിലുള്ള സഹനങ്ങൾ പെട്ടെന്നുണ്ടാകത്തില്ല. പക്ഷെ ഭാവിയിൽ കഠിനമായ സഹനങ്ങൾ വരികയും നമ്മൾ ഇവിടെ തീർന്നു പോവുകയും ചെയ്യും. മുമ്പുള്ള ചില വീഡിയോകൾ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ തന്നെ നമ്മളുടെ ക്രൈസ്തവ വിശ്വാസികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു വർഗീയത പരത്തുന്നതല്ല, പിന്നെയോ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തങ്ങളെ അഗാധമായി സ്നേഹിക്കുന്ന ഈശോയുടെ ശരീരത്തിന് അവയവങ്ങളായ വിശ്വാസികളെ പീഡിപ്പിക്കുന്നത് കണ്ടു കഴിയുമ്പോൾ വിശ്വാസികൾക്കുള്ള വേദനയാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഈ ചാനലിലുള്ള ചില വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ശ്രമിക്കുക. ഇത് കണ്ടിട്ടില്ലായെങ്കിൽ ഈശോയെ പീഡിപ്പിക്കരുത്, ഞങ്ങൾക്ക് വേദനിക്കും. പ്രതികരണ ശുശ്രൂഷ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ
ഒരു വർഗീയത സൃഷ്ടിക്കുകയല്ല പിന്നെയോ നിലനിൽപ്പിന് വേണ്ടി ഒരു പോരാട്ടം നടത്തുകയാണ് ചെയ്യുന്നതൊക്കെ നമ്മളവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് പ്രതികരണ ശുശ്രൂഷ ഒരു പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ ഒരു അവശ്യ ഘടകം തന്നെയാണ് പറഞ്ഞു വെക്കുകയാണ്. അതേസമയം ഇപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ ഒരു രക്തസാക്ഷിത്വ വിളിയിൽ നിന്ന് സഹനത്തിന് വേണ്ടിയുള്ള ഒരു വിളിയിൽ നമ്മൾ ഒഴിവാക്കപ്പെടുന്നില്ല. ശത്രുക്കളെ സ്നേഹിക്കുക, അവരെ അവരോട് ക്ഷമിക്കുക, അവർക്ക് ആവശ്യം വരുമ്പോൾ അവരെ സഹായിക്കുക തുടങ്ങിയുള്ള ഒരു വിളി ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകമാണ്. അതേക്കുറിച്ച് തന്നെ നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. അതായത് ഇപ്പോൾ നമ്മൾ കേട്ട ആ ഒരു ഭാഗമുണ്ടല്ലോ കാറ്റഗസ്റ്റിലെ കൊല്ലരുത് എന്നുള്ള ആ കൽപ്പനയെ ബന്ധപ്പെട്ടുള്ള ആ അവിടുന്നാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇപ്പോൾ നമ്മൾ കേട്ട ആ ഖണ്ഡിക തൊട്ട് മുകളിലുള്ള ഖണ്ഡികയിൽ 2262 ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. നീ കൊല്ലരുത് എന്ന കൽപ്പന കർത്താവ് മലയിലെ പ്രസംഗത്തിൽ ആവർത്തിക്കുകയും അതോടുകൂടെ കോപം, വിദ്വേഷം, പ്രതികാരം എന്നിവയ്ക്ക് വിലക്ക് കൽപ്പിക്കുകയും ചെയ്യുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് പ്രതികരണ ശുശ്രൂഷയ്ക്കുള്ള അവകാശവും കടമയും നമുക്കുള്ളപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യം കൂടി യേശു നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണത്? കോപം, വിദ്വേഷം, പ്രതികാരം എന്നിവയ്ക്ക് വിലക്ക് കൽപ്പിക്കുകയും ചെയ്യുന്നു. നമ്മൾ പ്രതിരോധമാണ്, പ്രതികരണമാണ് എന്ന് പറഞ്ഞു ചെയ്യുന്ന കാര്യങ്ങൾ പ്രതികാരം ആകരുത്, അറിയാതെ പോലും അങ്ങനെ ആകരുത്. കാരണം വിലക്കപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും അതിലുപരിയായി ക്രിസ്തുവിന്റെ ശിഷ്യന്മാരോട് മറ്റേ കർമ്മം കാണിക്കുവാനും തങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവാനും ആവശ്യപ്പെടുന്നു. കണ്ടോ, ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ പറഞ്ഞ ഒരു ജീവിതശൈലി നമുക്ക് ജീവിതത്തിൽ പുലർത്താൻ കഴിയുമ്പോൾ മാത്രമേ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു ആത്മീയം നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, അതിൻ്റെ കൂടെയാണ് ഈ പ്രതികരണ ശുശ്രൂഷ നടക്കേണ്ടത്. അതുകൊണ്ട് ഈ പ്രതികരണ ശുശ്രൂഷ ചെയ്യപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ, അതിൽ പങ്കുചേരുന്നവർ, ലീഡേഴ്സൊക്കെ പ്രത്യേകമായിട്ട് ഈ പ്രതികരണം നടത്തുന്നതിനൊപ്പം തന്നെ അതിനേക്കാൾ ഉപരി പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം, ശത്രുക്കളെ സ്നേഹിക്കണം, ക്ഷമിക്കണം, ഇതുപോലെ പ്രതികാരമാകരുത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. എന്താണ് അതിന് കാരണം? എൻ്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മളിപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ കാര്യം, ഇങ്ങനെ ശത്രുക്കളെ സ്നേഹിക്കുക, ക്ഷമിക്കുക, വിദ്വേഷം, കോപം ഇല്ലാതിരിക്കുക എന്നൊക്കെ നമ്മൾ ആത്മരക്ഷയുടെ ആവശ്യ ഘടകമാണത്. മറ്റുള്ളവരൊന്നും നമ്മുടെ ശരീരത്തെ ആണ് കൊല്ലാൻ പോകുന്നത്. പക്ഷേ എന്നാൽ ഇപ്രകാരമുള്ള വിദ്വേഷവും വെറുപ്പും പ്രതികാരമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ആത്മാവ് നശിപ്പിക്കും. നമ്മുടെ ശരീരം നഷ്ടപ്പെടുന്നതിനൊക്കെ വലിയ സംഭവമാണത്. അപ്പം അതുകൊണ്ട് ഈ പ്രതികരണത്തിന് വേണ്ടിയുള്ള ആഹ്വാനങ്ങളും പ്രതികരണവും നടത്തുന്നതിനൊപ്പം തന്നെ തീർച്ചയായിട്ടും വെറുപ്പ്, വിദ്വേഷം, പ്രതികാരം, ശത്രുക്കൾക്കെതിരെയുള്ള നിലപാടുകളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ വേണ്ടിയുള്ള ശക്തമായ ആഹ്വാനങ്ങളും അതിനുള്ള പരിശീലനങ്ങളും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ വലിയ അപകടമായി തീരും. ഇപ്പോൾ രക്തസാക്ഷിത്വത്തിൻ്റെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ തങ്ങളെ പീഡിപ്പിക്കുന്ന വ്യക്തികളെ വെറുക്കാതെ അവരെ സ്നേഹിച്ചുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ട് കടന്നു പോകാനുള്ള ഒരു മാനസികാവസ്ഥയിലാണോ ആത്മീയാവസ്ഥയിലാണോ താനെന്ന് ഓരോരുത്തർ പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ളൊരു നല്ലൊരു ടെസ്റ്റ് എന്ത് തന്നെയാണ്? തങ്ങളുടെ കുടുംബജീവിത സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ തങ്ങളുടെ സഹോദരങ്ങളുമായി, ക്രൈസ്തവ സഹോദരങ്ങളുമായിട്ടുള്ള തങ്ങളുടെ ഇടപാടുകളിലൊക്കെ ഒരു എതിർപ്പുണ്ടാകുന്ന സമയത്ത്, സഹനമുണ്ടാകുന്ന സമയത്ത്, അവർ നമ്മളെ വെറുക്കുന്ന സമയത്ത്, അവർ നമ്മളെ സ്നേഹിക്കാതിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ എന്തൊക്കെയാണ് രൂപപ്പെടുന്നത്? ഒരു രക്തസാക്ഷിത്വത്തിന് വേണ്ടിയുള്ള ഒരു ഒരുക്കം നമ്മുടെ മനസ്സിൽ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്നുള്ളത് അപ്പോൾ മനസ്സിലാവും. വാസ്തവത്തിൽ ഏറ്റവും വലിയ പ്രതികരണ ശുശ്രൂഷ, പ്രതിരോധ ശുശ്രൂഷ നമ്മുടെ വിശുദ്ധ ജീവൻ തന്നെയാണ്. ഏറ്റവും വലിയ പ്രതിരോധം വിശുദ്ധി തന്നെയാണ്. ഇതെന്നെ കണ്ടുപിടുത്തമല്ല, ജ്ഞാനത്തെ പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ നോർമേഷൻ്റെ 10-ാമത്തെ വചനത്തിൽ വിശുദ്ധി പരിചയമാണ്. വിശുദ്ധി നമ്മളുടെ സംരക്ഷണ കവചമാണ്, വിശുദ്ധി നമ്മുടെ പരിചയമാണ്. അപ്പം നമ്മൾ വാസ്തവത്തിൽ പ്രതികരണ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളും അതിൽ പങ്കുചേരുന്ന വിശ്വാസികളും എല്ലാം എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾക്ക് വന്ന് ഭവിക്കാവുന്ന, പുറത്തുള്ള ഏത് വ്യക്തികളും വന്ന് ഭവിക്കാവുന്ന എല്ലാ പീഡനങ്ങളിൽ നിന്നും, എല്ലാ നശീകരണ പ്രവർത്തനങ്ങളും നമുക്കുള്ള ഏറ്റവും വലിയ സംരക്ഷണ കവചം നമ്മളുടെ വിശുദ്ധി തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രതികരണത്തേക്കാൾ 10,000 മടങ്ങ് ശക്തമാണ് വിശുദ്ധി വഴി സഭയ്ക്ക് ലഭിക്കാവുന്ന സംരക്ഷണം. അതുകൊണ്ട് വിശ്വാസികൾ എത്രയും പെട്ടെന്ന് വിശുദ്ധിയിൽ വളരാനുള്ള ഒരു ആഹ്വാനം നൽകുകയും വിശുദ്ധിക്ക് വേണ്ടി ഒരുക്കുകയും ചെയ്യുക എന്നതാണ് വാസ്തവത്തിൽ ഏറ്റവും വലിയ പ്രതിരോധം. നമ്മൾ സഭയുടെ കഴിഞ്ഞകാല സംഭവങ്ങൾ എടുത്ത് നോക്കുക, ചരിത്രം എടുത്ത് നോക്കുക. ലെപ്പാണ്ട യുദ്ധത്തിൽ എന്താണ് സംഭവിച്ചത്? പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി തീഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടല്ലേ ഏതാണ് തോൽക്കുമെന്ന് തീർത്തും തോറ്റ് അമ്പയെ തുന്നം വേണമെന്ന് വിചാരിച്ചിരുന്ന സാഹചര്യത്തിൽ സഭ വിജയിക്കുന്നത്. നമ്മളെന്തുകൊണ്ട് അത് മറന്നു പോകുന്നു? അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസ്റ്റ് ശക്തമായ സമയത്ത്
പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠിച്ചുകൊണ്ടല്ലേ നമ്മൾ അതിനെ അതിജീവിച്ച് കമ്മ്യൂണിസ്റ്റ് അവിടെ തകരാൻ കാരണമായി തീർന്നത്? ഇതുപോലെയുള്ള സംഭവങ്ങൾ, ഇതുപോലെയുള്ള നമ്മളെ കോരിത്തെറിപ്പിക്കുന്ന സംഭവങ്ങൾ, വിശുദ്ധിയുടെയും പ്രാർത്ഥനയുടെയും വിജയത്തിൻ്റെ സംഭവങ്ങൾ വിശ്വാസികളെ അറിയിച്ചുകൊണ്ട് വിശുദ്ധിക്കും പ്രാർത്ഥനയ്ക്കും അവരെ ആവർത്തിച്ച് ആവർത്തിച്ച് ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ശക്തമായ രീതിയിലുള്ള പ്രഘോഷണങ്ങൾ ഇന്ന് കേരളസഭയ്ക്ക് അത്യാവശ്യമായിരിക്കുന്നു എന്നത് പറയേണ്ടത് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് പ്രതികരണ ശുശ്രൂഷ വഴി അനേകം ചാനലുകൾ ഇപ്പോൾ കേരളത്തിൽ വിശ്വാസ ഹൃദയങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആ ചാനലുകളൊക്കെ വിശുദ്ധിയാണ് ഏറ്റവും വലിയ പ്രതിരോധമെന്നും പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ശക്തി എന്നും നമ്മൾ ശക്തമായിട്ട് പ്രബോധിപ്പിക്കുകയും വിശ്വാസികൾ അതിനുവേണ്ടി ഒരുക്കിയെടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രതിരോധമായിരിക്കും. അതിനുള്ള അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ ത്രിത്വം, പരിശുദ്ധ അമ്മ, കൂതാശകൾ, പുണ്യവാന്മാരുടെ ഐക്യം എന്നൊക്കെയുള്ള വലിയ രഹസ്യങ്ങൾ നമ്മോടൊപ്പം ഉണ്ട്. അതിനു മുമ്പിൽ നമ്മുടെ ശത്രുക്കൾ എത്രയോ ചെറുതാണ്. നമ്മളിങ്ങനെയുള്ള നമ്മൾ ദൈവത്തെ കൂട്ടി നോക്കാതിരിക്കുന്നത് കൊണ്ട് ഗോലിയാത്ത് ഇങ്ങനെ വളർന്നു നിൽക്കുകയാണ്. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം ഗോലിയാത്തിനെ കണ്ട് പേടിച്ചപ്പോൾ ദാവീദ് അവരെ നിസ്സാരമായി കണ്ടു. എന്താ കാരണം? ദാവീദ് ദൈവത്തിന് മുമ്പിൽ ഗോലിയാത്തിനെ നിർത്തി. അപ്പോൾ ചെറിയ ഗോലിയാത്തും വലിയ ദൈവവും, ഇസ്രായേൽ ജനം ഗോലിയാത്തിന് മുമ്പിൽ തങ്ങളെ തന്നെ നിർത്തി. അപ്പോൾ വലിയ ഗോലിയാത്തും ചെറിയ ഞങ്ങളും. ഇപ്പോഴും അങ്ങനെയൊരു സംഭവം നടക്കുന്നുണ്ടോ എന്ന് ആവർത്തിക്കുന്നുണ്ടോ നമ്മൾ ആത്മശോധന ചെയ്യണം. നമ്മൾ ദൈവത്തിന് മുമ്പിൽ നമ്മൾ നിർത്തിയിരിക്കുകയാണോ, അതായത് നമ്മൾ ശത്രുക്കളുടെ മുമ്പിൽ നമ്മൾ നിർത്തിയിരിക്കുകയാണോ എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ ആത്മശോധന ചെയ്യണം. അതുകൊണ്ട് ദൈവത്തിന് മുമ്പിൽ നമ്മൾ ഇത്രമാത്രം കത്തോലിക്കാ സഭ നരക കവാടങ്ങൾ അവർക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ള വചനമനുസരിച്ച് പരിശുദ്ധ ത്രിത്വവും ഗൂദാശികളും പരിശുദ്ധയമ്മയും വിശുദ്ധരൊക്കെയുള്ള കത്തോലിക്കാ സഭ ഇത്രമാത്രം അജയിയാണെന്നുള്ള തിരിച്ചറിവിൽ അത് പകർന്നു കൊടുത്തുകൊണ്ട് വിശ്വാസികൾ നമ്മൾ ആത്മവിശ്വാസമുള്ളവരാക്കുകയും പ്രത്യാശയുള്ളവരാക്കുകയും ചെയ്യേണ്ടത് ഒരു അടിയന്തര ആവശ്യമാണ്. അതേസമയം ഈ പറഞ്ഞതുപോലെ നമുക്ക് അവകാശമുള്ള കടമയുള്ള പ്രതികരണ ശുശ്രൂഷകൾ യോഗ്യമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയും വേണം. പ്രതികരണ ശുശ്രൂഷ തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. അതിന് ഒരുക്കമുള്ള ഒരു മനസ്സാവശ്യമുണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ പ്രതികരണവും പ്രതിരോധവും നമ്മൾ നടത്താനുള്ള ശ്രമത്തിൽ നമ്മൾ പോലും അറിയുകയല്ല. നമ്മൾ ആവശ്യമില്ലാത്ത സമയത്ത് കയറി ചിലപ്പോൾ നമ്മൾ പ്രതിരോധമാണെന്ന പേര് നമ്മൾ ആക്രമിക്കും. പ്രതിരോധമാണെന്ന് നമ്മൾ പ്രതികാരം ചെയ്യും. അതൊക്കെ നമ്മളെ ആത്മാവിനെ നശിപ്പിക്കും, സഭയെ കൂടെ ദുർബലമാക്കും, മറ്റുള്ളവർ മുമ്പിൽ ക്രിസ്തീയ വിശ്വാസത്തെ അവർ തെറ്റായിട്ട് മനസ്സിലാകുന്ന കാരണമായി ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് പ്രതികരണത്തിന് പറ്റിയ ഒരു നല്ല മനസ്സ്, ദൈവം ആഗ്രഹിക്കുന്ന മനസ്സ് നമുക്ക് രൂപപ്പെടുത്താൻ ശ്രമിക്കുക. അതുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസങ്ങളിൽ IHS മിനിസ്ട്രി ഒരു ശുശ്രൂഷ ഒരുക്കുന്നുണ്ട്. കേരളസഭയിലെ വളരെ ആഴത്തിൽ ദൈവസ്നേഹ ജീവൻ നയിക്കുന്ന ചില വ്യക്തികളാണ് ആ ശുശ്രൂഷയിൽ കടന്നു വരുന്നത്. പ്രാർത്ഥനാപൂർവ്വം നമുക്കതിലേക്ക് പ്രവേശിക്കണം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ചില ശുശ്രൂഷകൾക്കാണ് അടുത്ത ദിവസങ്ങൾ IHS മിനിസ്ട്രി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഭാഗമാക്കാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു, പ്രത്യേകമായിട്ട് നിങ്ങൾ പ്രാർത്ഥനകൾ അതിനുവേണ്ടി ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.